നമ്മൾ ഏകദേശം മാത്രാൻ്റെ അവിടെ എത്താറായി. ഒരു 10 മിനിറ്റ് കൂടി മേലെ കൂടെ വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാത്രാൻ എത്തും. ഏറ്റവും ടോപ്പ് പോയിന്റ്. ഏകദേശം ക്ഷീണിച്ചു കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ട് ട്രക്കിങ്ങിലാണ്. നമ്മൾ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. സ്വർഗത്തിലേക്ക് രാസ്ത ഞങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മഹാരാഷ്ട്രയിലെ മാത്രൻ ഹിൽ സ്റ്റേഷനിലേക്കാണ്. ഇത് മഹാരാഷ്ട്രയിലെ ഫേമസ് ആയ ഒരു ഹിൽ സ്റ്റേഷനാണ്. നമ്മുടെ നാട്ടിലെ ഊട്ടി പോലെ ഇരിക്കും. അപ്പം നമ്മൾ പൂനെയിൽ നിന്നാണ് യാത്രയാണ്. എൻ്റെ കൂടെ രോഹിത്ത്, നമ്മുടെ സുഹൃത്ത് ഒപ്പമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും രാവിലെ മോർണിംഗ് തന്നെ 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം നമ്മൾ ഹിൽ സ്റ്റേഷൻ അവിടെ ഒരു 8 മണിയാകുമ്പോഴേക്കും എത്താനുള്ള പ്ലാനിങ്ങാണ് ഇറങ്ങിയത്. അപ്പോൾ പോണ വഴിക്ക് തന്നെ നല്ല നല്ല പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മഹാരാഷ്ട്ര മറ്റൊരു ടൂറിസ്റ്റ് പോയിൻ്റ് ഈ ലോണാവല ഏരിയ ഒക്കെ കവർ ചെയ്തിട്ടാണ് പോകുന്നത്. ഈ ഏരിയ ഒക്കെ ഈ ലോണാവല ഏരിയയാണ്, ലോണാവല കണ്ടാല ഏരിയ. അപ്പോൾ ഇവിടെ തന്നെ ഫുള്ള് ഫോക്കി കാര്യങ്ങളാണ്. മൺസൂൺ സീസൺ ആയതുകൊണ്ട് ഒരു രക്ഷയില്ല, ഫുള്ള് ഗ്രീനറിയും കാര്യങ്ങളാണ്. ഇത് മുംബൈ പൂനെ ഹൈവേ ആണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മളൊന്ന് ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. നല്ലൊരു പ്രത്യേകതരം സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് മാത്രൻ ഹിൽ സ്റ്റേഷൻ്റെ ഏറ്റവും താഴത്തേന്ന് എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ചുരം കയറി മേലേക്ക് പോകണം. ഇനി ഇവിടുന്ന് മൊത്തം കയറ്റങ്ങളാണ്. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു പകുതി എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ട്രക്ക് ചെയ്ത് മേലേക്ക് കയറാനുള്ള ഉദ്ദേശമാണ്. നമുക്ക് ഹിൽ സ്റ്റേഷൻ്റെ സ്റ്റാർട്ടിങ് വരെ നമുക്ക് ബൈക്കിൽ വേണമെങ്കിൽ പോവാം. പക്ഷെ നമ്മളെ നിന്നില്ല, നമ്മൾ പകുതി വെച്ച് ട്രക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ച്. ഇതിവിടെ ടോയ് ട്രെയിനിൻ്റെ പാതയാണ്. നീരൾ തൊട്ട് മാത്രം വരെ സമ്മർ സീസണിൽ നമുക്ക് ടോയ് ട്രെയിനിൽ പോകാൻ പറ്റും. ഇപ്പം മൺസൂൺ സീസൺ ആയതുകൊണ്ട് ബന്ധാണ്. നമുക്ക് അമൺ ലോഡ്ജ് എന്നുള്ള സ്ഥലത്തു നിന്നാണ് പിന്നെ നമുക്ക് ടോയ് ട്രെയിൻ കിട്ടുള്ളൂ മാത്രം ഹിൽ സ്റ്റേഷനിലേക്ക്. ഇതൊരു നല്ലൊരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയതാണ്. ഇത് ടോയ് ട്രെയിന് പോണ പാതകളും കാര്യം. ഇത് ഇവിടുത്തെ ടോയ് ട്രെയിനിൻ്റെ റെയിൽവേ സ്റ്റേഷനാണ് തോന്നുന്നു, ജുമാപട്ടി എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ. ഞാൻ പറഞ്ഞില്ലേ മൺസൂൺ സീസൺ ആയതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ രോഹിത്ത് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. നമ്മളവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ വീണ്ടും ബൈക്ക് എടുത്ത് മേലെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ട്രക്കിങ് നമ്മൾ ഏകദേശം ഈ പോയിന്റിൽ വെച്ച് നിർത്താം. നമുക്ക് ഇവിടുന്ന് ട്രക്ക് ചെയ്ത് പോവാം. ഇത് പേപ്പ് ഫോർട്ട് എന്ന് പറഞ്ഞൊരു ഫോർട്ടിക്ക് പോകാനുള്ള വഴിയും കൂടിയാണ്. ഈ മാത്രം സ്റ്റേഷനിലുള്ള ഇപ്പോൾ തന്നെ ഉണ്ട് ഫോഗും കാര്യങ്ങളൊക്കെ ആയി. നമുക്ക് ഇവിടുന്ന് ഒരു വടപ്പാവ കഴിച്ച്, വടപ്പാവ ഉണ്ടാക്കിയിട്ടുണ്ട്. വടപ്പാവ കഴിച്ച് നമുക്ക് ട്രക്ക് ചെയ്യാൻ തുടങ്ങാം. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. പാർക്ക് ചെയ്ത് നമുക്ക് ഇവിടുന്ന് മേലേക്ക് മാത്രമേക്ക് നടന്ന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. നടന്ന് പോകല്ല, പകുതി ദൂരം പോയിട്ട് ടോയ് ട്രെയിനിൽ പിടിക്കാം. എന്നാൽ അമൺ ലോഡ്ജ് എന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് ടോയ് ട്രെയിൻ അവിടെ നിന്ന് അവൈലബിൾ ആണ് മേലേക്ക് മാത്രമേക്ക്. അപ്പോൾ ഇവിടുന്ന് ട്രക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം വ്യൂവും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് ട്രക്ക് ചെയ്ത് പോകുന്നത്. നിങ്ങൾ എത്ര ചെറിയ റെയിൽവേ ഇതാണ് ഗേജ്. ഇവിടെ നിന്ന് ഇപ്പോൾ നമുക്ക് അധികം ഫോഗ് കാണില്ല. നമ്മളിനി മേലെ കയറുന്തോറും ഫോഗ് നല്ല ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അത്യാവശ്യം ഈ മൺസൂൺ സീസൺ ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഇപ്പോൾ ഫുള്ള് ക്ലിയർ വ്യൂ കിട്ടുന്നുണ്ട്. ഇവിടുന്ന് പോണ വഴിക്ക് തന്നെ നമ്മളൊരു കല്ലിൽ പൊട്ടിയെടുത്ത ഒരു ഗണപതിയുടെ അമ്പലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ കാണാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് തന്നെ നടക്കാൻ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മൾ ഇപ്പോൾ രാവിലെ 8 മണിയായിട്ടുള്ളൂ. സമയം ഇഷ്ടംപോലെ ഉണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ട്രക്ക് ചെയ്ത് നമ്മൾ ഒരു സ്ഥലത്തെത്തുന്നതിൻ്റെ ഒരു സുഖമൊന്നും നമ്മൾ നേരെ മേലെ ബൈക്ക് പോയി നമ്മൾ അവിടെ പോയി സ്ഥലം കാണുമ്പോൾ നമുക്ക് കിട്ടില്ല. ഇതൊക്കെ സൂപ്പർ വ്യൂ ആണ്. ഫോഗും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകുമ്പോൾ നമ്മൾ തന്നെ ഉള്ളൂ കേട്ടോ. ഞാനും രോഹിത് തന്നെ ഉള്ളൂ, വേറെ ആരും ഇല്ല. അപ്പോൾ ഈ ട്രക്ക് തന്നെ എല്ലാവരും മേലെ കയറി നേരെ മാത്രമേക്ക് നേരെ ടോയ് ട്രെയിൻ പിടിച്ച് പോകുന്ന ആൾക്കാരാണ് കൂടുതൽ. നമുക്ക് ഈ വ്യൂ ഒന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വഴി തന്നെ പിടിച്ചതാണ്. ട്രക്കിംഗ് ഒന്നും പറയാനില്ല, ഫുൾ പ്ലെയിനാണ്. കാരണം ഈ ടോയ് ട്രെയിൻ സമ്മർ സീസണിൽ വരുന്ന ഇതായതുകൊണ്ട് പ്ലെയിൻ വഴിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ കയറുന്നവരും കയറ്റം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു രോഹിത്ത് ഫുൾ ആക്റ്റീവാണ്. ഞങ്ങൾ ഈ മാത്രമേക്ക് വരണം എന്നുള്ളത് ഏകദേശം 1 വർഷത്തോളമുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അതാണ് ഇപ്പോൾ സക്സസ് ആയിരിക്കണേ. അതാണ് രോഹിത്തിൻ്റെ സന്തോഷത്തിന് കാരണം എന്ന് തോന്നുന്നു.
നല്ല വ്യൂ ആണ്. പക്ഷേ ഈ മൺസൂൺ സീസണിലും കൂടി ഇതിനെ താഴത്തെ ടോയ് ട്രെയിൻ വേണമായിരുന്നു, താഴത്തെ നീരലിന്. അപ്പോൾ നമുക്ക് നല്ലൊരു അനുഭവമായിരുന്നു. പക്ഷേ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് പോസിബിൾ അല്ലാത്തതുകൊണ്ടായിരിക്കും. ഇതൊക്കെ നമുക്ക് താഴത്തേക്ക് കാണണമെന്നില്ല, ഫുള്ള് ഫോഗായിട്ട്, ഫോഗും ആണ് ഫുള്ള്. നമ്മൾ ഏകദേശം മാത്രാൻ്റെ അവിടെ എത്താറായി. ഒരു 10 മിനിറ്റ് കൂടി മേലെ കൂടെ വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മാത്രാൻ എത്തും, ഏറ്റവും ടോപ്പ് പോയിന്റ്. ഏകദേശം ക്ഷീണിച്ചു കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു 1.5 മണിക്കൂറായിട്ട് ട്രക്കിങ്ങിലാണ്. നമ്മൾ സ്വർഗത്തിലേക്കാണ് പോകുന്നത്. സ്വർഗത്തിലേക്ക് രാസ്ത ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ വന്ന വഴി കാണിച്ചു നോക്കി, മഞ്ഞ് മൂടിയിട്ട് നമ്മൾ വന്ന വഴിയുണ്ട്. ഇതാ ദൂരത്ത് കാണുന്ന അതാണ് തോന്നുന്നു നമ്മുടെ ഗണപതി ടെമ്പിള്. അത് ഇവിടുന്ന് ഒരു നല്ലൊരു വ്യൂ ആണ്. ഇതിൻ്റെ എൻട്രൻസ് ആണ്. നമ്മൾ എന്തായാലും താഴത്തേക്ക് പോകണില്ല, കാരണം നമുക്കിനി മേലെ കയറാനുള്ളതല്ലേ. പോയി കഴിഞ്ഞാൽ എന്തായാലും ടൈം എടുക്കും. ഇവിടെ ഇതാ ചേച്ചിമാരൊക്കെ നമുക്ക് പേരക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, നിമ്പു പാനി, നാരങ്ങ വെള്ളം. അപ്പോൾ ട്രക്ക് ചെയ്ത് വരുന്നത് കൂടുതലും പെപ്പ് ഫോർട്ടിക്ക് പോണ വഴിയാണ് കേട്ടോ. ഇത് മാത്രം തന്നെ വേറൊരു സൈഡ് പെപ്പ് ഫോർട്ട് പോകണം, അതും വലിയൊരു ടൂറിസ്റ്റ് പോയിൻ്റാണ്. അപ്പോൾ ട്രക്ക് ചെയ്ത് പോണവരൊക്കെ ഇതെല്ലാവരും പെപ്പ് ഫോർട്ടിക്ക് പോകണവർ, ആരും മാത്രമാണിക്കില്ല. നമ്മൾ മാത്രമേ പോകുള്ളൂ. ഇത് ഗണപതി ടെമ്പിളിൻ്റെ ഒരു ഇതാണ്, കൊടിയൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ എന്ത് ചെയ്തേക്കണേ, നിസർഗരാജ് കടച്ച് ഗണപതി എന്നാണ് എഴുതിയേക്കണേ. എന്താ അറിയില്ല, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് മൊത്തം കല്ലിൽ ഉണ്ടാക്കിയെടുത്ത ഗണപതി എന്നാണ് പറയണത്. അവിടെ മൊത്തം ആൾക്കാരുണ്ട്. അങ്ങോട്ട് എത്താൻ എന്തായാലും സമയം എടുക്കും. ഞാൻ സൂം ചെയ്ത് അങ്ങോട്ട് ഇതുണ്ടോ, കാണാൻ എന്ത് ഭംഗിയാ, സൂപ്പർ, നല്ല വ്യൂ ആണ്. ഏതൊക്കെ സിനിമയുടെ ഷൂട്ടിങ്ങൊക്കെ ഇവിടെ നടന്നതെന്ന് പറഞ്ഞു, എനിക്ക് മനസ്സിലായല്ലോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നമ്മളൊന്ന് ദൂരത്ത് നിന്ന് ഗണപതിനെ തൊഴുത് നമുക്ക് വീണ്ടും നമുക്ക് നടക്കാം. നമുക്ക് മാത്രമാണ് എത്താനുള്ളതാണ്. വാനരസേനേനെ കാണാനുണ്ട് ഇഷ്ടംപോലെ. ആക്രമണികളൊന്നും അല്ല തോന്നുന്നു. ഞാൻ ഒരുവിടെ ത്രയംബകേശ്വർ പോയപ്പോൾ അവിടുത്തെ കുരങ്ങന്മാരൊക്കെ മൊത്തം ആക്രമണമായിരുന്നു. നമ്മുടെ 2 ബാഗൊക്കെ തട്ടിപ്പറിക്കാനൊക്കെ നോക്കിയിരുന്നത്. അതിനുശേഷം എനിക്ക് കുരങ്ങന്മാരുടെ അടുത്ത് പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുൻകരുതലെടുത്തിട്ടാണ് ഞാൻ പോകാറുള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് വീണ്ടും നടക്കാൻ തുടങ്ങാം. ഇവിടെ വീണ്ടും ഫോഗൊന്നും ഇല്ലാണ്ടായിക്കണം മുന്നോട്ട്. അങ്ങനെ നമ്മൾ ട്രക്ക് ചെയ്ത് മാത്രമേ ഏകദേശം താഴത്തെ എത്താറായിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻട്രി പോയിൻ്റൊക്കെ കാണാം. ഇത് നല്ലൊരു പ്രത്യേക ഒരു വൈബ് സ്ഥലം. ഞാനും രോഹിത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് സൗണ്ട് മൊത്തം കേൾക്കണത് മൊത്തം ഒരു സൗണ്ടും ഇല്ല, വെറും പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ. ഇപ്പോൾ നമ്മളിനി കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുത്ത് നമുക്ക് മുന്നോട്ട് മാത്രമേ എൻട്രി ചെയ്യാം. അപ്പോൾ അത് നെക്സ്റ്റ് എപ്പിസോഡിൽ മാത്രൻ്റെ വിശേഷങ്ങളായി നമുക്ക് കാണാം.